ഹായ് ഹലോ എല്ലാവർക്കും ശ്രീ പ്ലാൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. ഇത് ജസ്റ്റ് ഒരു അൺബോക്സിങ് വീഡിയോ കേട്ടോ. ഒരു 3 മിനിറ്റേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമുക്ക് അൺബോക്സിങ് ചെയ്ത ഫിലനോപ്സിസിൻ്റെ സ്പൈക്കുള്ള പ്ലാന്റും സിംഗിൾ സ്പൈക്കും അതുപോലെ ഡബിൾ സ്പൈക്ക് ഇല്ലാത്തത് ഇതെല്ലാം നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു എല്ലാവരുടെ അടുത്തും എന്തായാലും നിർബന്ധമായിട്ടും അൺബോക്സിങ് വീഡിയോ ഇട്ട് തരണമെന്ന്. അപ്പോൾ മിക്ക കസ്റ്റമറും നമുക്ക് അൺബോക്സിങ് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മളുടെ വീഡിയോയിൽ ചെയ്യാൻ പറ്റിയ വീഡിയോസാണ് കേട്ടോ നമ്മൾ സെലക്ട് ചെയ്ത് ഇട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ അൺബോക്സിങ് വീഡിയോ അയച്ചു തന്ന എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരത്രയും ബുദ്ധിമുട്ടി നമുക്ക് അയച്ചു തരണമാണല്ലോ. അത് അയക്കാൻ പറയണ കാരണം ഈ സ്പൈക്ക് ഉള്ളതൊക്കെ നമുക്ക് എങ്ങനെയാണ് കൊറിയർ അയച്ച് അവിടെ എത്തണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അത് കൊറിയറിൽ വല്ല ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ക്യാഷ് എന്തെങ്കിലും കുറച്ച് തരികയോ, ഇപ്പോൾ സ്പൈക്കുള്ള പ്ലാന്റാണ് സ്പൈക്കിന് എന്തെങ്കിലും ഒടിവോ ചതവൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വിത്തൗട്ട് സ്പൈക്കിൻ്റെ ക്യാഷ് അത്രേ എടുക്കുള്ളൂ. അങ്ങനെ റീഫണ്ട് ചെയ്യാനായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് അൺബോക്സിങ് വീഡിയോ ആയിട്ടും ഫോട്ടോസൊക്കെ ആയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പാക്കിംഗ് വീഡിയോ ഞാൻ കാണിച്ചിരുന്നു. അതുകൂടാതെ നമ്മളുടെ കസ്റ്റമേഴ്സിൻ്റെ അൺബോക്സിങ് വീഡിയോ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇത് ചെയ്തത്. അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഡബിൾ സ്പൈക്കിൻ്റെ ഫിലനോപ്സിസ് കഴിഞ്ഞിരിക്കുകയാണ്. സിംഗിൾ സ്പൈക്കിൻ്റെ ഉണ്ട്, വിത്തൗട്ട് സ്പൈക്കിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏതൊക്കെ കസ്റ്റമറാണെന്ന് ഞാൻ പറയണില്ല. നമ്മുടെ വീഡിയോയിൽ ഇടാൻ പറ്റുന്ന വീഡിയോസ് നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് നമ്മുടെ കസ്റ്റമർക്ക് നമ്മളുടെ പ്ലാന്റ് കിട്ടണത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വിത്തൗട്ട് സ്പൈക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അധികം ടെൻഷനൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമ്മളുടെ പാക്കിങ്ങും കഴിയും. പക്ഷേ സ്പൈക്കോട് കൂടിയ പ്ലാന്റൊക്കെ നമുക്ക് അയക്കുമ്പോൾ ഭയങ്കര ഒരു ടെൻഷനാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ CC നമുക്ക് വെയിറ്റിനനുസരിച്ച് CC എത്ര കറക്റ്റ് നമുക്ക് പറയാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ബാലൻസ് ഉണ്ടായ CC ഇപ്പോൾ നമുക്ക് CC കൂടുതലായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാ കസ്റ്റമർക്കും നമ്മൾ ഇന്ന് മുതൽ റീഫണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. 30ഉം 50ഒക്കെ ആയിട്ട് ബാലൻസ് റീഫണ്ട് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ CC നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് അത് കൂടുതലായി പോയവർക്ക് നമ്മളത് റീഫണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെയാണ് എല്ലാവർക്കും കിട്ടിയത്. പിന്നെ ഇങ്ങനെ അൺബോക്സിങ് വീഡിയോ ഇട്ട് മനസ്സ് കാണിച്ചതിന് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ സെൽ വീഡിയോകളൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെയും അതുപോലെ തന്നെ ഫിലനോപ്സിസിൻ്റെയും ഇനിയും കിട്ടാത്തവർക്ക് നമ്മൾ ഇപ്പോൾ ഇന്നൊന്നും നമ്മൾ പ്ലാന്റ് അയച്ചിട്ടില്ല കേട്ടോ. നമ്മളിനി അയക്കുന്നത് തിങ്കളാഴ്ച ആയിരിക്കും കേട്ടോ. തിങ്കളാഴ്ചയാണ് നമ്മളിനി പ്ലാന്റ് അയക്കുക. അപ്പോൾ എല്ലാവരും അതും കൂടിയും കേട്ടിരിക്കുക. ആരും ടെൻഷൻ അടിക്കേണ്ട. ഇന്നും നമ്മുടെ പ്ലാന്റ് അയച്ചിട്ടില്ല, ഇന്നലെയും നമ്മൾ അയച്ചിട്ടില്ല കേട്ടോ. ഇനി നമ്മൾ ഒരുമിച്ച് അയക്കുന്നത് തിങ്കളാഴ്ച ആയിരിക്കും. ഫിലനോപ്സിസിൻ്റെ നമുക്ക് ക്യാഷ് ഇട്ടവരും അതുപോലെ തന്നെ ഡെൻഡ്രോബിയത്തിൻ്റെ ക്യാഷ് ഇട്ടവർക്കും നമ്മളിനി തിങ്കളാഴ്ച മുതലായിരിക്കും നമ്മുടെ പ്ലാൻ. തിങ്കളാഴ്ച മിക്കവാറും എല്ലാവർക്കും നമ്മുടെ പ്ലാന്റ് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അയക്കണതിൻ്റെ അന്ന് നമ്മൾ പാക്ക് ചെയ്തതിന് ശേഷമുള്ള ഫോട്ടോസ് അയക്കുന്നതായിരിക്കും. ആവശ്യമുള്ളവർക്ക് ട്രാക്ക് ID അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. ഇനി CC ഇങ്ങനെ എക്സ്ട്രാ CC കൂടുതലായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളത് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അൺബോക്സിങ് സമയത്ത് പ്ലാന്റിന് വല്ല കംപ്ലൈൻറ്റ് പറ്റുകയാണെങ്കിൽ അത് നമുക്ക് പ്രൂഫായി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ അൺബോക്സിങ് വീഡിയോ ഇടാൻ പറയണത് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. മറ്റൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. താങ്ക്